हरे कृष्णा। हरे कृष्णा हरे कृष्णा माता जी। ഹരേ കൃഷ്ണ മാതാജി. പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു സെക്കൻഡ് കേട്ടോ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓമജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതാപദകമലം ശ്രീഗുരും വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സാഗണലളിതാ ശ്രീവിശാഖാനിതം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി നാമിനി നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പചാരിണി നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമി നാമിനി നമാചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരകഥാദാമതായ നഗരഗ്രാമതാരിണേ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതീർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. ഹേ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നമ്മള് 35ാമത്തെ ശ്ലോകം വരയ്ക്കാണ് ഇന്നലെ നോക്കിയത് അല്ലെ. അപ്പൊ അതിലെന്താ പറഞ്ഞ്, ഭഗവാന്റെ മരണം എന്ന് പറയുന്നത്, ഭഗവാന്റെ ആവിർഭാവവും തിരോഭാവവും എന്ന് പറയുന്നത് നമ്മളുടെ ജനനവും മരണവും പോലെ അല്ല. ഭഗവാൻ ഒരു അതീന്ദ്രിയനാണ് അല്ലെ. അതുകൊണ്ട് തന്നെ ഭഗവാൻ വരുന്നു പോകുന്നു എന്നുള്ളതാണ്. ഭഗവാൻ സ്വയം ശരീരത്തിലാണ് വരുന്നത്, ആ ശരീരത്തിൽ തന്നെയാണ് തിരിച്ചു പോകുന്നത്. അത് ഏത് രൂപത്തിലാണെങ്കിലും, അതൊരു മത്സ്യമായാലും വരാഹമായാലും അത് അതീന്ദ്രിയ ദേഹമാണ് അദ്ദേഹത്തിന്റെ എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞത്. ഇനി അടുത്ത ശ്ലോകം എന്താ പറയുന്നത്? 36ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ചൊല്ലിക്കൊള്ളൂ കേട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. മുകുന്ദോ ഭഗവാനി മാമഹേ. യഥാ മുകുന്ദോ ഭഗവാൻ മാമഹേ. ശ്രവണീയ സത്കഥഃ. തഥാ ഹരേവ പ്രതിബുദ്ധ ചേതസാം അഭദ്രഹേതു കലിരന്വവർത്തത. എല്ലാവരും ഇരിക്കാം കേട്ടോ. ഹരേ കൃഷ്ണ. ഒരുപാട് ഡിസ്റ്റർബൻസ് തോന്നുന്നുണ്ടെന്ന്, അവിടെ എല്ലാവരും ഒന്ന് മ്യൂട്ടിലാവണേ. യഥാ എപ്പോൾ, മുകുന്ദഹ ശ്രീകൃഷ്ണ ഭഗവാൻ, ഭഗവാൻ പരമപുരുഷൻ, ഇമ ഈ മഹേ ഭൂമി, ജഹോ ഉപേക്ഷിച്ചു, സ്വതന്വ അവിടുത്തെ അതേ സ്വരൂപത്തോടുകൂടി, ശ്രവണീയ സത്കഥക അവിടത്തെ കുറിച്ച് ശ്രവിക്കുന്നത് സാരവത്താകുന്നു, തഥാ ആ സമയം, അഹ ഏവ ആ ദിവസം തന്നെ, അപ്രതിബുദ്ധ ചേതസാം പര്യാപ്തമായ മനോവികാസമില്ലാത്തവരുടെ, അഭദ്രഹേതുഹു എല്ലാ അമംഗളകരമായവയ്ക്കും കാരണം, കലിഹി അന്വവർത്തത കലി പൂർണ്ണമായും പ്രകടമായി. വിവർത്തനം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. എപ്പോൾ പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ അവിടുത്തെ തനതായ സ്വരൂപത്തിൽ ഈ ഭൂലോകം ഉപേക്ഷിച്ചുവോ, അപ്പോൾ തന്നെ ഭാഗികമായി പ്രത്യക്ഷപ്പെട്ടിരുന്ന കലി അന്നേ ദിവസം മുതൽ അല്പജ്ഞാനികൾക്ക് അമംഗളകരമായ അവസ്ഥകൾ ഉണ്ടാക്കുന്നതിനായി പൂർണ്ണമായും പ്രത്യക്ഷപ്പെട്ടു. അപ്പൊ എന്താണ് ഭഗവാൻ? അപ്പൊ നമ്മൾ പറഞ്ഞു അല്ലേ, എവിടെ അന്ധകാരമുണ്ടോ അവിടെ സൂര്യന്റെ പ്രകാശം വന്നു കഴിഞ്ഞാൽ ആ അന്ധകാരത്തിന് നിലനിൽക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ അതുപോലെ തന്നെ ഭഗവാന്റെ സാന്നിധ്യം എവിടെയുണ്ടോ അവിടെ കലിപുരുഷന് ഒരു സ്ഥാനവും ഇല്ല എന്നുള്ളതാണ്. അപ്പൊ ഭഗവാന്റെ ആ തിരോധാനം കഴിഞ്ഞപ്പോ തന്നെ ഈ ഭൂലോകം ഉപേക്ഷിച്ച് കഴിഞ്ഞപ്പോ എന്തുണ്ടായി? കലി അന്നേ ദിവസം മുതൽ ആർക്കാണ് അമംഗളകരമായ അവസ്ഥകൾ ഉണ്ടാക്കുന്നത്? അല്പജ്ഞാനികളായവർക്ക്. അതായത് ഭൗതിക കാര്യങ്ങളിൽ മുഴുകി ഭഗവാനെ മറന്നിരിക്കുന്ന ആൾക്കാർക്ക് അമംഗളകരമായ അവസ്ഥകൾ ഉണ്ടാക്കുന്നതിനായിട്ട് പൂർണ്ണമായിട്ടും പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. ഭാവാർത്ഥം.
ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഈശ്വരാവബോധം പൂർണ്ണമായും വളർത്തി എടുക്കാത്തവരിൽ മാത്രമേ കലിയുടെ സ്വാധീനം ചുമത്തുവാൻ കഴിയുകയുള്ളൂ. അപ്പൊ നമ്മൾക്ക് മനസ്സിലാവുണ്ടല്ലേ, നമ്മൾക്ക് ദുഃഖങ്ങളും ഒരുപാട് പ്രശ്നങ്ങളും വരുന്നുണ്ട്. അതൊക്കെ കലി മുഖാന്തരമാണ് വരുന്നത്. അതായത് ഈ 3 പ്രകൃതി ഗുണങ്ങളുടെ ആ ബാധ എന്ന് പറയുന്നതാണ് കലി, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ അത് ആർക്കാണ് വരുന്നത്? ഈശ്വരാവബോധം പൂർണ്ണമായും വളർത്തിയെടുക്കാത്തവരില്ല, അതായത് ഭക്തി സേവനങ്ങൾ ചെയ്യാത്ത ആൾക്കാർക്കാണ് കലിയുടെ സ്വാധീനം കൂടുതലായിട്ടുണ്ടാവുക എന്നാണ് ഇവിടെ പറയുന്നത്. തന്നെ പൂർണ്ണമായും പരമപുരുഷ ഭഗവാന്റെ സംരക്ഷണത്തിൻ കീഴിൽ വയ്ക്കുന്നത് മൂലം ഒരുവന് കലിയുടെ സ്വാധീനത്തെ നിർവീര്യമാക്കാൻ കഴിയുന്നു. കുരുക്ഷേത്ര യുദ്ധം അവസാനിച്ചയുടൻ കലിയുഗം ആരംഭിച്ചു. പക്ഷെ ഭഗവാന്റെ സാന്നിധ്യം നിമിത്തം കലിക്ക് തന്റെ സ്വാധീനം ചെലുത്താനായില്ല. ശരിക്കും ദ്വാപരയുഗം കഴിയുന്നത് എന്ന് പറയുന്നത് കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞപ്പോൾ മുതലാണ് എന്നാണ് പറയുന്നത്. പക്ഷെ അതിനുശേഷം ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു അല്ലെ. അപ്പൊ അതുവരയ്ക്കും കലിക്ക് തന്റെ സ്വാധീനം ചെലുത്താനായില്ല. എന്നാൽ ഭഗവാൻ തന്റെ സ്വന്തം അതീന്ദ്രിയ ശരീരത്തിൽ ഭൂലോകം ഉപേക്ഷിച്ച് യാത്രയായ ഉടൻ അർജുനൻ ദ്വാരകയിൽ നിന്നും മടങ്ങി വരുന്നതിനു മുമ്പ് മഹാരാജാവ് യുധിഷ്ഠിരൻ ദർശിച്ച കലിയുഗത്തിന്റെ ലക്ഷണങ്ങൾ പ്രകടമാകുവാൻ ആരംഭിച്ചു. മാത്രവുമല്ല, ഭഗവാന്റെ ഇഹലോക വിയോഗത്തെക്കുറിച്ച് മഹാരാജാവ് യുധിഷ്ഠിരൻ ശരിയായി അനുമാനിച്ചു. അപ്പൊ ഇതിനു മുമ്പേ തോന്നുന്നുണ്ട് അല്ലെ, അർജുനൻ വരാത്തത് കാണുമ്പോ ഇത്ര നാളായിട്ട് എന്തുകൊണ്ടാണ് അർജുനൻ വരാത്തത്? 6 മാസത്തിന് മേലെയായാലോ പോയിട്ട്. ഇനി ഭഗവാന്റെ തിരോധാനം നടന്നു, ഒരുപാട് ദുർലക്ഷണങ്ങളാണ് കാണുന്നത്, വഞ്ചനയും ചതിയൊക്കെ നടക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് മഹാരാജാവ് യുധിഷ്ഠിരൻ പറയുന്നുണ്ട് അല്ലെ. ഇതിനു മുമ്പ് ഒരു ശ്ലോകത്തിൽ നമ്മൾ കണ്ടതാണ്. അപ്പൊ അത് മുൻകൂട്ടി തന്നെ യുധിഷ്ഠിരൻ ശരിയായി അനുമാനിച്ചു എന്നാണ് പറയുന്നത്. നാം നേരത്തെ വിവരിച്ചതുപോലെ സൂര്യൻ അസ്തമിക്കുമ്പോൾ എപ്രകാരമാണോ നമ്മുടെ ദൃഷ്ടിയിൽ നിന്നും അപ്രത്യക്ഷമാകുന്നത്, അപ്രകാരം ഭഗവാൻ നമ്മുടെ ദൃഷ്ടിപഥത്തിൽ നിന്നും അപ്രത്യക്ഷനായി. അതായത് ഭഗവാന്റെ തിരോഭാവം സംഭവിച്ചു. ശ്ലോകം 37. ഓം നമോ ഭഗവതേ വാസുദേവായ ചൊല്ലിക്കൊള്ളൂ കേട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ. പരിസർപ്പണം ബുധഃ പുരേ ച രാഷ്ട്രേ ച ഗൃഹേ തഥാത്മനി ഭാവലോപാന്യത ജിന്മഹിംസനാത് അധർമ്മചക്രം ഗമനായ പര്യഥാത്. ഹരേ കൃഷ്ണ. യുധിഷ്ഠിരഃ, മഹാരാജാവ് യുധിഷ്ഠിരൻ, തത് ആ പരിസർപ്പണം വിസ്തരണം, ബുദ്ധഃ തികഞ്ഞ അനുഭവജ്ഞാനമുള്ള, പുരേ രാജധാനിയിൽ, ച അതുപോലെയും, രാഷ്ട്രേ രാജ്യത്തിൽ, ച ഗൃഹേ ഭവനത്തിൽ, തഥാ അതുപോലെ, ആത്മനി സ്വയം, വിഭാവ്യ നിരീക്ഷിച്ച്, ലോഭം, അന്യത അസത്യം, ജിഹ്മ നയതന്ത്രം, ഹിംസന ആദി അക്രമം, അസൂയ എന്നുള്ളതാണ് കേട്ടോ. അധർമ്മം, ചക്രം ദൂഷിത വലയം, ഗമനായ പ്രയാണത്തിനായി, പര്യഥാ അതിന് അനുയോജ്യമായി വസ്ത്രം ധരിച്ചു. വിവർത്തനം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. രാജ്യത്തിൽ ഉടനീളവും രാജധാനിയിലും ഭവനത്തിലും വ്യക്തികൾക്കിടയിലും വർദ്ധിച്ചു വരുന്ന അത്യാർത്തി, കാപട്യം, വഞ്ചന, അക്രമം എന്നീ ലക്ഷണങ്ങളാൽ കലിയുടെ സ്വാധീനത്തെ തിരിച്ചറിയാൻ തക്കവണ്ണം ബുദ്ധിശാലിയായിരുന്നു യുധിഷ്ഠിര മഹാരാജാവ്. അതിനാൽ അദ്ദേഹം വിവേകത്തോടെ ഭവനം ഉപേക്ഷിക്കാൻ തയ്യാറായി, അതിന് അനുയോജ്യമായ വേഷം ധരിച്ചു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഉണ്ട്. അതെന്താണ്? ഇപ്പൊ ഇത്രയും നാള് യുധിഷ്ഠിര രാജാവ് തന്നെയല്ലേ ഭരിച്ചിരുന്നത്. അവിടെ എല്ലാം സമൃദ്ധിയായിരുന്നു, ഒരു ദുഃഖം ഉണ്ടായിരുന്നില്ല. എല്ലാം അത്രയും നന്നായിട്ട്, ഇന്ദ്രന്റെ രാജധാനി പോലും പോലും തോൽപ്പിക്കുന്ന വിധത്തിലായിരുന്നു ഇവിടുത്തെ യുധിഷ്ഠിരന്റെ ഭരണം എന്നാണ് പറഞ്ഞത് അല്ലെ. അത്രയും ഓരോ ആൾക്കാരും സന്തുഷ്ടരായിരുന്നു, എല്ലാവരും ഭക്തിയില് അധിഷ്ഠിതരായിട്ടുള്ള ആൾക്കാരായിരുന്നു. ഇതൊക്കെ നമ്മൾ കേട്ടതാണ്. അല്ല, സ്വർഗം പോലെയായിരുന്നു യുധിഷ്ഠിരന്റെ രാജ്യം എന്ന് പറയുന്നത്. പക്ഷെ ആ യുധിഷ്ഠിരൻ തന്നെയാണ് ഇപ്പോഴും ഭരിക്കുന്നത്. അതേ പ്രജകൾ തന്നെയാണ് അവിടെയുള്ളത് അല്ലെ, അതേ രാജ്യം തന്നെയാണുള്ളത്, അതേ ഭൂപ്രകൃതി തന്നെയാണുള്ളത്. പിന്നെ ഇപ്പൊ പെട്ടെന്ന് എന്താണ് സംഭവിച്ചത്? അപ്പൊ യുധിഷ്ഠിര രാജാവിന്റെ ഗുണം കൊണ്ടാണ് അവിടെ ഇത് എല്ലാം നന്നായിട്ട് നടന്നിരുന്നത് എന്നാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴും അതുപോലെ തന്നെ നടന്നുണ്ടാവണം അല്ലെ. പക്ഷെ അപ്പൊ ഇതിൽ നിന്ന് നമ്മൾക്ക് എന്താ മനസ്സിലാവുന്നത്?
ഭഗവാനുള്ളിടത്ത് ഭഗവാൻ എന്ന് പറയുമ്പോൾ ഇവിടെ ഭഗവാൻ നല്ലത് ബാലുശ്ശേരിയിൽ എന്നല്ല, എല്ലാം വരുന്നത് ആരിൽ നിന്നാണ്? ഭഗവാൻ ഭഗവാനിൽ നിന്നാണ്. ഭഗവാനിൽ നിന്നാണ്. ഭഗവാന്റെ സാന്നിധ്യമാണ്, ഭഗവാന്റെ അനുഗ്രഹമാണ് യുധിഷ്ഠിരന് ഇതുവരെയും കിട്ടിയിരുന്നത്. അപ്പൊ ഭഗവാൻ എവിടെ നിന്ന് പോയി? ഭഗവാൻ പോയപ്പോ എന്തായി? അവിടെ അത്യാർത്ഥി, കാപട്യം, വഞ്ചന, അക്രമ എന്നീ ലക്ഷണങ്ങളാൽ. അപ്പൊ അവിടെ യുധിഷ്ഠിരന്റേതായിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ള പോലെയാണ് നമ്മൾക്ക് മനസ്സിലാവുന്നത് അല്ലെ. എല്ലാം ഭഗവാന്റെ അനുഗ്രഹമായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ നമ്മളുടെ ലൈഫിലും നമ്മൾക്ക് എപ്പോ നല്ലത് വന്നു കഴിഞ്ഞാലും എത്ര ലെവലിൽ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാലും നമ്മൾ ആലോചിക്കേണ്ടത് എന്താണ്? അതെല്ലാം ഭഗവാന്റെ അനുഗ്രഹമാണ്. ഭഗവാന്റെ അനുഗ്രഹം നമ്മളിൽ നിന്ന് എപ്പോ പോകുന്നോ നമ്മൾ പാപ്പരായി തീരും, നമ്മൾ ഒന്നുമില്ലാത്ത ഒരാളായിട്ട് മാറും എന്നുള്ളതാണ്. നമ്മൾക്ക് ഈ ഗുണങ്ങളൊന്നും നമ്മൾക്ക് ഉണ്ടാവില്ല. അപ്പൊ നമ്മൾക്ക് നല്ല ഗുണങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം ഭഗവാന്റേതാണ് എന്ന് മനസ്സിലാക്കണം. അപ്പൊ എന്താണ്? അപ്പൊ യുധിഷ്ഠിര മഹാരാജാവിന് അറിയാം ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, കാരണം ഈ രാജ്യത്തിനെ നന്നായിട്ട് നയിക്കാനുള്ള ആ ഒരു ലെവൽ കഴിഞ്ഞു എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് യുധിഷ്ഠിര മഹാരാജാവ് എന്താണ് തീരുമാനിക്കുന്നത്? ഇനി രാജഭരണം നമ്മളും ഇവിടെ നിന്ന് ഉപേക്ഷിക്കേണ്ട സമയമായി എന്ന് വിവേകത്തോടെ, കാരണം വീണ്ടും അത്യാർത്ഥിയോ കാപട്യോ വഞ്ചനോ അക്രമമൊന്നും നിയന്ത്രിക്കാനായിട്ട് ആർക്കും സാധിക്കണ്ടാവില്ല, യുധിഷ്ഠിര മഹാരാജാവിന് സാധിക്കണ്ടാവില്ല അല്ലെ. അദ്ദേഹം വിവേകത്തോടെ എന്ത് ചെയ്തു? ഭവൻ ഉപേക്ഷിക്കാൻ തയ്യാറായി എന്നുള്ളതാണ്. അതിന് അനുയോജ്യമായ വേഷം ധരിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഒരു രാജാവായിരിക്കുമ്പോൾ അതിന് അനുയോജ്യമായിട്ടുള്ള വേഷങ്ങളാണ്. അതുപോലെ ഒരു തപസ്സിന് പോകുമ്പോൾ അതിന് അനുയോജ്യമായിട്ടുള്ള വേഷങ്ങളാണ്. ഒരു വീട്ടിലെ ഗൃഹസ്ഥനായിട്ട് ഇരിക്കുമ്പോൾ അതിന് അനുയോജ്യമായിട്ടുള്ള വേഷങ്ങളാണ് എന്നുള്ളതാണ്. അപ്പൊ ഇതെല്ലാം വേഷങ്ങൾ മാത്രമാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഒരു വേഷം നമ്മൾ ഇപ്പൊ രാജാവിന്റെ ഒരു വേഷം നമ്മൾക്ക് കിട്ടുമ്പോൾ നമ്മളാണ് എല്ലാം, എല്ലാത്തിനും പരമാധികാരി ഞാനാണ് എന്നുള്ള ഒരു മിഥ്യ അഹങ്കാര ബോധം ആരുടെ ഉള്ളിൽ ഉണ്ടാവാൻ പാടില്ല. അതൊരു വേഷം മാത്രമാണ്, അത് എപ്പോ വേണമെങ്കിലും നമുക്ക് അഴിച്ചു വെക്കേണ്ടതാണ് എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത് നമ്മൾക്ക്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. കലിയുടെ സഹജ ഗുണങ്ങളാൽ വർത്തമാന യുഗം സ്വാധീനിക്കപ്പെടുന്നു. ഏകദേശം 5000 വർഷങ്ങൾക്ക് മുമ്പ് കുരുക്ഷേത്ര യുദ്ധദിനങ്ങൾ മുതൽ കലിയുഗത്തിന്റെ സ്വാധീനം പ്രകടമാകാൻ ആരംഭിച്ചു. മാത്രമല്ല ഇനിയും 4,27,000 വർഷങ്ങൾ കലിയുഗം തുടരുമെന്നും ആധികാരിക ശാസ്ത്രങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം. മുകളിൽ പ്രസ്താവിച്ച കലിയുഗത്തിന്റെ ലക്ഷണങ്ങളായ അത്യാർത്ഥി, കാപട്യം, നയോപായം, വഞ്ചന, സ്വജനപക്ഷപാതം, അക്രമം ഇതുപോലെയുള്ളവയെല്ലാം ഇതിനോടകം തന്നെ പ്രചാരത്തിലുണ്ട്. മാത്രവുമല്ല യുഗാന്ത്യം വരെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്ന കലിയുഗത്തിന്റെ സ്വാധീനത്താൽ ക്രമേണ എന്തൊക്കെ സംഭവിക്കും എന്നതിനെ കുറിച്ച് ആർക്കും സങ്കല്പിക്കാൻ കഴിയാവുന്നതല്ല. സംസ്കാര സമ്പന്നരെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നാസ്തികരെയാണ് കലിയുഗത്തിന്റെ സ്വാധീനം ബാധിക്കുകയെന്ന് നാം മുമ്പേ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ അതായത് ഭഗവാനിൽ വിശ്വാസമില്ലാത്ത ആൾക്കാരെയാണ് കലി ഏറ്റവും കൂടുതൽ ബാധിക്കുക. അവരാണ് അക്രമികളും അസുരന്മാരും ഒക്കെ ആയിട്ട് മാറുന്നത്. ഭഗവാന്റെ സംരക്ഷണത്തിന് കീഴിലുള്ളവർ ഈ ഭയാനകമായ യുഗത്തെ ഒട്ടും ഭയപ്പെടേണ്ടതായിട്ടില്ല. മഹാരാജാവ് യുധിഷ്ഠിരൻ ഭഗവാന്റെ മഹാഭക്തനായിരുന്നതിനാൽ കലിയുഗത്തെ ഭയപ്പെടേണ്ട യാതൊരു ആവശ്യവും അദ്ദേഹത്തിന് ഇല്ലായിരുന്നു. എങ്കിലും അദ്ദേഹം സജീവമായ ഗൃഹസ്ഥ ജീവിതത്തിൽ നിന്നും വിരമിച്ച് സ്വകേവമായ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലാൻ സ്വയം സജ്ജനാകാൻ ആഗ്രഹിച്ചു. അപ്പൊ ശരിക്കും യുധിഷ്ഠിര രാജാവിനെ ഇപ്പൊ ഈ യുഗത്തിൽ ആ ലോകത്തിൽ ഉണ്ടായിരുന്നു കഴിഞ്ഞാൽ രാജാവായി ഭരിച്ചു കഴിഞ്ഞാലും അദ്ദേഹത്തെ കലി ഒരിക്കലും ബാധിക്കുമായിരുന്നില്ല. കാരണം എന്താണ്? അദ്ദേഹം ശുദ്ധഭക്തനാണ് അല്ലെ. കലിയെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. പക്ഷെ എന്നാലും എന്താണ്, ഇനി ഗൃഹസ്ഥ ജീവിതത്തിൽ നിന്ന് വിരമിച്ച് വീണ്ടും ഭഗവത്ധാമത്തിലേക്ക് തിരിച്ചു ചെല്ലണം, സ്വയം അതിന് സജ്ജനാകണം എന്നാണ് യുധിഷ്ഠിര രാജാവ് ആഗ്രഹിച്ചത്. പാണ്ഡവർ ഭഗവാന്റെ ശാശ്വത സേവകരാണ് എന്നതിനാൽ മറ്റെന്തിനേക്കാളും ഭഗവാന്റെ സഹവാസത്തിൽ അവർ കൂടുതൽ താല്പര്യപ്പെടുന്നു. അപ്പൊ ഇനി എന്തുകൊണ്ടാണ് അവര് പിൻവാങ്ങാൻ ആഗ്രഹിക്കുന്നത്? ഭരിക്കാനുള്ള കഴിവ് കുറവുകൊണ്ടാണോ? അല്ല. എന്താണ്? എപ്പോഴും ഭഗവാന്റെ കൂടെ ഇരിക്കണം എന്നാണ് അവരുടെ ആഗ്രഹം. ഇത്രകാലം ഭഗവാൻ ഈ ഭൂലോകത്തിൽ ഉണ്ടായിരുന്നു അല്ലെ. ഇവിടെ അല്ലെങ്കിലും ദ്വാരകയിലോ എവിടെയെങ്കിലുമായിട്ട് അവരുടെ സന്തത സഹചാരിയായിട്ട് ഭഗവാൻ ഉണ്ടായിരുന്നു. ആ ഭഗവാന്റെ തിരോഭാവം കഴിഞ്ഞു. ഇനി ഭഗവാന്റെ സ്ഥാനം എവിടെയാണോ അവിടേക്ക് തിരിച്ചു പോകണം, അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തണം എന്നുള്ളതായിരുന്നു യുധിഷ്ഠിരന്റെ ആഗ്രഹം. പാണ്ഡവർ ഭഗവാന്റെ ശാശ്വത സേവകരാണ് എന്നതിനാൽ മറ്റെന്തിനേക്കാളും ഭഗവാന്റെ സഹവാസത്തിൽ അവർ കൂടുതൽ താല്പര്യപ്പെടുന്നു. അതിനു പുറമെ ഒരു ഉത്തമ രാജാവായിരുന്നതിനാൽ വിരമിക്കുന്നതിലൂടെ മറ്റുള്ളവർക്ക് മാതൃകയായി തീരുവാൻ മഹാരാജാവ് യുധിഷ്ഠിരൻ ആഗ്രഹിച്ചു. അതാണ് ഇപ്പൊ നമ്മളുടെ ഭരണാധികാരികളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ. അവർക്ക് അവിടെ വയസ്സൊന്നുമില്ല അല്ലെ. എത്ര കാലം കഴിഞ്ഞു കഴിഞ്ഞാൽ മരിക്കുന്നത് വരയ്ക്കും അതിൽ ആ ഭരണത്തിൽ തുടരണം, ആ അധികാരത്തിൽ തുടരണം എന്നാണ് ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. ഇവിടെ അതിന് വ്യത്യസ്തമായിട്ട് നമ്മൾക്ക് ഒരു രാജർഷി അല്ലെങ്കിൽ ദേവർഷിമാരായിട്ടുള്ള രാജാക്കന്മാരൊക്കെ എങ്ങനെയായിരുന്നു അന്നത്തെ കാലത്ത് എന്ന് നമ്മൾക്ക് കാണിച്ചു തരാണ്. ഇപ്പൊ യുധിഷ്ഠിരൻ ഏറ്റവും സന്തോഷകരമായ ഒരു സാഹചര്യത്തിലാണ് ഉണ്ടായിരുന്നത്. കാരണം പൂർണ്ണമായിട്ടുള്ള ഈ ലോകത്തിന്റെ മുഴുവൻ ചക്രവർത്തിയായിട്ടാണ് വാഴുന്നത് അല്ലെ. എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ട്.
അപ്പൊ നമ്മൾ പറഞ്ഞല്ലോ ഇന്ദ്രലോകത്തിന് തുല്യമാണെന്ന്. അപ്പൊ അവിടെ സുഖ സൗകര്യങ്ങൾക്ക് ഒരു കുറവുമില്ല. പക്ഷെ അത് ഉപേക്ഷിക്കാനായിട്ട് അവർക്ക് ഒരു നിമിഷം പോലും ചിന്തിക്കേണ്ടി വരുന്നില്ല എന്നുള്ളതാണ് നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത്. നമ്മളാണെങ്കിലോ, നമ്മൾക്ക് ഒരു പദവി ലഭിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് അത് നമ്മൾക്ക് ഒരു റിട്ടയർമെന്റ് എന്നുള്ള ഒരു ലെവലിലേക്ക് വരുമ്പോ എത്ര സങ്കടമായിരിക്കും അല്ലെ നമ്മൾക്കൊക്കെ. പക്ഷെ ഇവിടെ എന്ന് പറയുന്നത് ഇവർ ഓരോരുത്തരും ഏത് പൊസിഷനിൽ നിന്ന് വേറെ ഒരു ലെവലിലേക്ക് മാറാനായിട്ട് അവർക്ക് ഒരിക്കലും ഒരു സങ്കോചം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവർ എന്തുകൊണ്ടാണെന്നുണ്ടെങ്കിൽ അവർ അതൊരു പദവി മാത്രമായിട്ടാണ് കണ്ടിരുന്നത്. അത് നമ്മളിലൂടെ ഒട്ടിച്ചേർന്ന ഒരു സാധനമായിട്ട് അവർ ഒരിക്കലും കരുതിയിരുന്നില്ല. നമ്മൾ വലിയ ആളാണെന്നുള്ള ഒരു ഭാവം അവർക്ക് എപ്പോഴും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഗാർഹിക കാര്യങ്ങൾ ശ്രദ്ധിക്കുവാൻ ഒരു യുവാവ് കുടുംബത്തിൽ ഉണ്ടായ ഉടൻ തന്നെ ഒരുവൻ ആത്മസാക്ഷാത്കാരത്തിനായി സ്വയം ഉന്നതി പ്രാപിക്കുവാനായി കുടുംബജീവിതത്തിൽ നിന്ന് വിരമിക്കേണ്ടതാകുന്നു. ഇവിടെ എന്താ പറയുന്നത്? അതായത് നമ്മൾക്ക് ഒരു അനന്തരാവകാശം ഉണ്ടായി കഴിഞ്ഞാൽ, മക്കളുണ്ടായി അവരൊരു വലിപ്പം എത്തിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അവരച്ഛൻ എന്താ ചെയ്യേണ്ടത്? കുടുംബജീവിതത്തിൽ നിന്ന് വിരമിക്കണം. എന്നിട്ട് എന്ത് പോകണം? വാനപ്രസ്ഥം പോകണം എന്നാണ്. യമരാജന്റെ ഇച്ഛയാൽ പുറത്തേക്ക് വലിച്ചിഴക്കപ്പെടുന്നത് വരെ ഒരുവൻ ഗാർഹിക ജീവിതമാകുന്ന അന്ധകൂപത്തിൽ കിടന്ന് ഉഴലരുത്. സജീവ രാഷ്ട്രീയ ജീവിതത്തിൽ നിന്നും സ്വമേധയാ വിരമിക്കുന്നതിനെ കുറിച്ച് മഹാരാജാവ് യുധിഷ്ഠിരനിൽ നിന്നും ആധുനിക രാഷ്ട്രീയക്കാർ പാഠം ഉൾക്കൊള്ളേണ്ടതും യുവ തലമുറയ്ക്കായി അവർ വഴി ഒരുക്കേണ്ടതുമാകുന്നു. അതുപോലെ വിരമിച്ച വയോധികന്മാരും അദ്ദേഹത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് മരണം വന്ന് ഫലമായി കൂട്ടി കൊണ്ടുപോകുന്നതിന് മുമ്പായി ആത്മീയ സാക്ഷാത്കാരത്തിനായി ഭവനം ഉപേക്ഷിക്കേണ്ടതാണ്. ഇത് അന്നത്തെ കാലത്തെയാണ് കേട്ടോ. ഇപ്പൊ നമ്മൾ ഭവനം ഉപേക്ഷിച്ച് പോകണമെന്നല്ല. നമ്മൾ എന്ത് വേണം? ഭവനത്തിൽ ഒരു വീട്ടിലിരുന്നിട്ടാണെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഒരു വിരക്തി നമ്മൾ കൊണ്ടുവരണം. ഭഗവാന്റെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു ലൈഫിലേക്ക് നമ്മൾ മാറണം എന്നുള്ളതാണ് കലിയുഗത്തിൽ നമ്മൾക്ക് സാധ്യമാവുന്നത്. ഈ ശ്ലോകം 38. ഓം നമോ ഭഗവതേ വാസുദേവായ. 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 ഔരാട് പൗത്രം വിനയിന. വ്യാപതിം ഭൂമിർ ആദ്യത്തെ ഇവിടെ ആദ്യത്തെ ലൈനില് നമ്മളെ ഇടയിൽ നിർത്തുകയാണെങ്കിൽ സൗരാട് പൗത്രം വിനയീനം എന്ന് വായിക്കുക. എന്നിട്ട് ആത്മന സുസമം ഗുണയെന്ന് വായിക്കണം. രണ്ടാമത്തെ ലൈനില് ഭൂമിയേർന്ന് നിർത്തിയിട്ട് അഭ്യഷ്യഞ്ച് ജാഫയെ എന്ന് വായിക്കണം കേട്ടോ. അല്ലെങ്കിൽ ഒരുമിച്ച് ചേർത്ത് വായിക്കുക. ഹരേ കൃഷ്ണ. വിവർത്തനം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. അനന്തരം അദ്ദേഹം തനിക്ക് തുല്യമായ ഗുണങ്ങളോട് കൂടിയവനും ഉചിതമായി പരിശീലനം സിദ്ധിച്ചവനുമായ തന്റെ പൗത്രനെ സാഗരങ്ങൾ അതിർത്തികളായുള്ള ഭൂമിയുടെ മുഴുവൻ അധിപനായും ചക്രവർത്തിയായും ഹസ്തിനപുര രാജധാനിയിൽ വാഴിച്ചു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഈ ഭൂമിയിലെ അത്രയും ഭൂഖണ്ഡങ്ങളാണ്. സപ്തദ്വീപ് എന്നാണ് ശരിക്കും അന്ന് നമ്മുടെ ഈ ഏഷ്യ, ആഫ്രിക്ക എന്നുള്ള ഭൂഖണ്ഡങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് അറിയപ്പെട്ടിരുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിനെല്ലാം ചേർത്തിട്ട് അപ്പൊ ഇവിടെ പറയുന്നുണ്ട് അല്ലെ, സമുദ്രങ്ങൾ മാത്രമാണ് അതിർത്തി. എല്ലാ കരയായിട്ടുള്ള ഭാഗങ്ങൾ മുഴുവൻ ആരുടെ അധീനത്തിലായിരുന്നു? യുധിഷ്ഠിരന്റെ രാജാവിന്റെ അധീനത്തിലായിരുന്നു. അത് പരീക്ഷിത്ത് മഹാരാജാവിനെ ഏൽപ്പിച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നു? അദ്ദേഹം അവിടെ നിന്ന് വിട്ടുപോവുകയാണ്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. സാഗരങ്ങൾ അതിർത്തികളായുള്ള ഭൂമിയിലെ മുഴുവൻ പ്രദേശവും ഹസ്തിനാപുര രാജാവിന്റെ അധീനതയിലായിരുന്നു. തനിക്ക് തുല്യമായ ഗുണഗണങ്ങളുള്ള തന്റെ പൗത്രൻ മഹാരാജാവ് പരീക്ഷിത്തിനെ പ്രജകളോടുള്ള രാജാവിന്റെ ബാധ്യത നിറവേറ്റാനായി രാജ്യഭരണകാര്യങ്ങളിൽ മഹാരാജാവ് യുധിഷ്ഠിരൻ പരിശീലിപ്പിച്ചു. അങ്ങനെ മഹാരാജാവ് യുധിഷ്ഠിരൻ ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങുന്നതിനു മുമ്പ് തന്റെ സ്ഥാനത്തിൽ പരീക്ഷിത് മഹാരാജാവിനെ സിംഹാസനാരൂഢനാക്കി. പരീക്ഷിത് മഹാരാജാവിനെ സംബന്ധിച്ച് വിനയിനം എന്ന സവിശേഷ പദം പ്രാധാന്യമർഹിക്കുന്നു. എന്തുകൊണ്ടാണ് ഹസ്തിനാപുരത്തിലെ രാജാക്കന്മാർ കുറഞ്ഞ പക്ഷം മഹാരാജാവ് പരീക്ഷത്തിന്റെ കാലഘട്ടം വരെയെങ്കിലും ലോക ചക്രവർത്തിമാരെന്ന് അംഗീകരിക്കപ്പെട്ടിരുന്നത്? അല്ലെ, ഹസ്തിനാപുരത്തിലെ രാജാക്കന്മാർ എന്താണ്? പരീക്ഷിത രാജാവിന്റെ കാലം വരയ്ക്കും എന്താണ്? ലോക ചക്രവർത്തിമാരെന്നാണ് അംഗീകരിക്കപ്പെട്ടിരുന്നത്. ചക്രവർത്തിയുടെ സദ്ഭരണം കാരണം ലോക ജനത സന്തോഷത്തോടെ കഴിഞ്ഞിരുന്നു എന്നതാണ് അതിനുള്ള ഏക കാരണം. മനസ്സിലാവുന്നുണ്ടോ? എല്ലാ ജനങ്ങളും സന്തുഷ്ടരായിരുന്നു എന്നുള്ളതാണ്.
പ്രകൃതി വിഭവങ്ങളായ ധാന്യങ്ങൾ, ഫലങ്ങൾ, പാല്, ഔഷധികൾ, അമൂല്യരത്നങ്ങൾ, ധാതുക്കൾ, അങ്ങനെ പ്രജകൾക്ക് ആവശ്യമായതെല്ലാം സമൃദ്ധമായി ഉണ്ടായിരുന്നതിനാൽ പ്രജകൾ സന്തോഷവാന്മാരായിരുന്നു. അവർ എല്ലാവിധ ശാരീരിക ക്ലേശങ്ങളിൽ നിന്നും മാനസിക ഉത്കണ്ഠകളിൽ നിന്നും പ്രകൃതിയായുള്ള അത്യാഹിതങ്ങളിൽ നിന്നും മറ്റ് ജീവജാലങ്ങളുടെ ഉപദ്രവത്തിൽ നിന്നു പോലും മുക്തരായിരുന്നു. ഇവൻ അവിടുത്തെ ആരാണ്, മൃഗങ്ങൾ പോലും അത്രയും സന്തുഷ്ടരായിരുന്നു എന്നാണ് പറയുന്നത്. കാരണം അവർക്ക് ഈ മനുഷ്യരെയൊന്നും ആക്രമിക്കേണ്ട ഒരാവശ്യമില്ല, അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ അവർക്ക് ലഭിച്ചുകൊണ്ടിരുന്നിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും സന്തുഷ്ടരായിരുന്നു. ഇവിടെ പ്രജ എന്ന് ഉദ്ദേശിക്കുന്നത് മനുഷ്യരെ മാത്രമല്ല, മൃഗങ്ങളെയും ചേർത്തിട്ടാണ്, മൃഗങ്ങളെയും മരങ്ങളെയും ഒക്കെ ചേർത്തിട്ടാണ് കേട്ടോ ഇവിടെ പറയുന്നത്. അപ്പൊ എല്ലാ ജീവജാലങ്ങളും, അപ്പൊ മറ്റ് ജീവജാലങ്ങളുടെ ഉപദ്രവത്തിൽ നിന്നൊക്കെ അവര് മുക്തരായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവരും സന്തുഷ്ടരായിരുന്നു എന്നാണ് അർത്ഥം. നാട്ടുരാജാക്കന്മാർ തമ്മിൽ ചിലപ്പോൾ രാഷ്ട്രീയ കാരണങ്ങളാലും മേൽക്കോയ്മയ്ക്ക് വേണ്ടിയും പരസ്പരം യുദ്ധത്തിൽ ഏർപ്പെട്ടിരുന്നു എങ്കിൽ തന്നെയും എല്ലാവിധത്തിലും ഏവരും സംതൃപ്തരാകയാൽ പ്രജകൾക്കിടയിൽ വിദ്വേഷമുണ്ടായിരുന്നില്ല. അതാണ് ചില രാജാക്കന്മാർ എനിക്ക് ഒരു രാജ്യം കൂടി വേണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ചിലപ്പോൾ യുദ്ധങ്ങൾ ചെയ്യാറുണ്ട്. ക്ഷത്രിയരല്ലേ, അത് അവരുടെ രക്തത്തിൽ ഉണ്ടാവും അല്ലേ. പക്ഷെ എല്ലാ പ്രജകളും ഒരുപാട് സന്തോഷവാന്മാരായതുകൊണ്ട് അവരുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായി നടന്നിരുന്നത് കൊണ്ട് അവർക്ക് ഇടയിൽ വിദ്വേഷങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, പരസ്പര സ്പർദ്ധ ഉണ്ടായിരുന്നില്ല. ഏവരും ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യത്തെ പ്രാപിക്കുന്നതിനായി പരിശീലിക്കപ്പെട്ടിരുന്നതിനാൽ ജനങ്ങൾ നിസ്സാരമായ കാര്യങ്ങൾക്കായി പരസ്പരം പോരടിക്കാത്ത വിധം പ്രബുദ്ധരായിരുന്നു. ഇതാണ് ഏറ്റവും വലിയ പോയിന്റ് എന്ന് പറഞ്ഞ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്. ഇതിൽ എന്താ പറയുന്നത്? എല്ലാവരും ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യത്തെ പ്രാപിക്കുന്നതിനായിട്ട് അന്നത്തെ കാലത്ത് ഓരോ ജനങ്ങൾക്കും പരിശീലനം എന്തിനു വേണ്ടിയിട്ടാണ് കൊടുത്തിരുന്നത്? ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനാണ് മനുഷ്യജന്മം എന്നുള്ള രീതിയിലുള്ള ട്രെയിനിങ് ആണ് അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഭക്തിയിൽ മുഴുകിയിട്ടുള്ള ആൾക്കാരായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നിസ്സാര കാര്യങ്ങളൊന്നും അവരെ ബാധിച്ചിരുന്നില്ല. കാരണം അവർക്കറിയാം എന്താണ്, ഇതൊക്കെ ഭൗതിക ലോകത്തിലെ കഥകളാണ്. ഇതിലൊന്നും നമ്മൾ സങ്കടപ്പെട്ടിട്ടോ ദുഃഖിച്ചിട്ടോ കാര്യമില്ല. നമ്മൾക്ക് യഥാർത്ഥത്തിൽ പോകേണ്ടത് ഭഗവത്ധാമത്തിലേക്കാണ്. അതുകൊണ്ട് തന്നെ അവർ മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു, മറ്റുള്ളവര് ഏത് ലെവലിൽ ഇരിക്കുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും അധികം ബോധർ ചെയ്യാറുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. കലിയുഗത്തിന്റെ സ്വാധീനം രാജാക്കന്മാരുടെയും പ്രജകളുടെയും സദ്ഗുണങ്ങൾ ക്രമേണ ഇല്ലാതാക്കുകയും അങ്ങനെ ഭരണകർത്താവിനും ഭരിക്കപ്പെടുന്നവനും മധ്യ പ്രക്ഷുബ്ധാവസ്ഥ വളർന്നു വരികയും ചെയ്തു. പക്ഷെ എന്താണ്, കലിയുടെ പ്രഭാവം മൂലം എന്തായി? രാജാവിനെ മറ്റുള്ളവരെല്ലാം ഭഗവത്ഭക്തരാക്കണം എന്നുള്ള ചിന്ത പോയിട്ട് ഞാൻ വലിയ ആളാവണം, എനിക്ക് പണം സമ്പാദിക്കണം, ഞാൻ എൻജോയ് ചെയ്യണം എന്നുള്ള ലെവലിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പ്രജകളും ഒന്നിലും മേലെ മറ്റുള്ളവരിലേക്കാൾ മേലെ ഞാൻ പോകണം എന്നുള്ള ആഗ്രഹങ്ങൾ വളരെയാണ്. അങ്ങനെ വരുമ്പോഴാണ് വഞ്ചന, ചതി, ദേഷ്യം ഇതൊക്കെ വരുന്നത് അല്ലെ. അങ്ങനെ പ്രക്ഷുബ്ധാവസ്ഥ വന്നു എന്നാണ് പറയുന്നത്. എങ്കിൽ തന്നെയും ഭരണകർത്താവും ഭരിക്കപ്പെടുന്നവരും തമ്മിൽ ഭിന്നതകളുള്ള ഈ യുഗത്തിൽ പോലും ആത്മീയ നേട്ടങ്ങളും ഈശ്വരാവബോധവും സാധ്യമാണ്. സവിശേഷമായ വിശേഷാധികാരമാണിത്. പക്ഷെ എത്രയൊക്കെ നമ്മൾ പറഞ്ഞു, നമ്മുടെ ലോകം മുഴുവൻ നശിച്ചു, എല്ലാവരും എന്താണ് ഭൗതികതയിൽ മുഴുകി, ഭഗവാനെ ആർക്കും വിശ്വാസമില്ല എന്ന് പറഞ്ഞാലും കുറച്ചു പേരെങ്കിലും ഉണ്ടാവും അല്ലെ ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് ശ്രമിക്കുന്നത്. അപ്പൊ അതാണ്, എത്ര കലിയുഗം എത്ര ആയാലും ഭഗവാൻ നമ്മൾക്ക് ഒരനുഗ്രഹം തന്നിട്ടുണ്ട്. എന്താണ് അനുഗ്രഹം തന്നിട്ടുള്ളത്? നമ്മൾക്ക് ഭഗവാനിലേക്ക് എത്താനുള്ള വഴിയുണ്ട്. അതിനുള്ള വഴികൾ ഭഗവാൻ നമ്മൾക്ക് തുറന്നു തന്നിട്ടുണ്ട്. ആത്മീയ ഗുരുക്കളിലൂടെ, ഭഗവത്ഗീത, ഭാഗവതം തുടങ്ങിയ ആത്മീയ ഗ്രന്ഥങ്ങളിലൂടെ അത് പഠിച്ചുകൊണ്ട് ഭഗവാനിലേക്ക് എത്താനുള്ള വഴി നമ്മൾക്ക് എപ്പോഴും തുറന്നു തന്നിട്ടുണ്ട്. അപ്പൊ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എത്ര മോശമായിട്ടുള്ള ഒരു കാലമാണെങ്കിലും ഭഗവാനിലേക്ക് എത്താനുള്ള ഒരു അനുഗ്രഹം ഭഗവാൻ നമ്മൾക്ക് തന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതാണ് സവിശേഷമായ വിശേഷാധികാരമാണത്. ശ്ലോകം 39. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. പറഞ്ഞോളൂ കേട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. മധുരായാം തഥാ വജ്രം ശൂരസേനപതിം തതഃ പ്രാജാപത്യാം നിരൂപേഷ്ടിം അഗ്നീനാ പിബതീശ്വരഃ. ഹരേ കൃഷ്ണ. മധുരായാം മധുരയിൽ, തഥാ വജ്രം വജ്രൻ, ശൂരസേനപതിയും ശൂരസേനന്മാരുടെ രാജാവ്, തതഃ അനന്തരം, പ്രാജാപത്യാം പ്രാജാപത്യജ്ഞം, നിരൂപ്യ അനുഷ്ഠിച്ച്, ഇഷ്ടിം ലക്ഷ്യം, അഗ്നി അഗ്നി, അപിബത് തന്നിൽ വിന്യസിച്ചു, ഈശ്വരഃ സമർത്ഥമായ.
വിവർത്തനം ശ്രീല പ്രപാദിക്ക് ജയ്. അനന്തരം അദ്ദേഹം ശ്രീകൃഷ്ണ ഭഗവാന്റെ പൗത്രനായ അനിരുദ്ധന്റെ പുത്രൻ വജ്രനെ ശൂരസേന രാജാവായിട്ട് മധുരയിൽ വാഴിച്ചു. അപ്പൊ ശൂരസേനന്റെ സ്ഥാനത്ത് ആരാണ്? ശൂരസേനൻ എന്ന് പറയുന്നത് ആരാണ്? ഭഗവാന്റെ മുത്തച്ഛനാണ്. ഓക്കെ, അപ്പൊ അദ്ദേഹത്തിന് അവരെ പൗത്രനായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെ പൗത്രനായിട്ടുള്ള അനിരുദ്ധന്റെ പുത്രൻ വജ്രനെ അവിടെ ആ രാജാവായിട്ട് അവിടെ വാഴിച്ചു, മധുരയിൽ വാഴിച്ചു. അതിനുശേഷം എന്താ ചെയ്തത്? മഹാരാജാവ് യുധിഷ്ഠിരൻ പ്രാജാപത്യയാഗം അനുഷ്ഠിക്കുകയും ഗൃഹസ്ഥാശ്രമ ജീവിതം ഉപേക്ഷിക്കാനായിട്ട് തന്നിൽ അഗ്നിയെ വിന്യസിക്കുകയും ചെയ്തു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ശ്രീകൃഷ്ണ ഭഗവാൻ തിരോധാനം ചെയ്തു. യദുക്കളൊക്കെ പരസ്പരം മത്സരിച്ച് മരിച്ചു അല്ലെ. അപ്പൊ ഇനി ബാക്കിയുള്ളത് ആരാണ്? അനിരുദ്ധന്റെ പുത്രനായിട്ടുള്ള വജ്രനാണ് ഇനി അടുത്ത രാജാവായിട്ട് വരുന്നത്. അപ്പൊ യുധിഷ്ഠിരൻ രാജാവ് എന്താ ചെയ്യുന്നത്? മധുരയിൽ പോയിട്ട് അദ്ദേഹത്തെ അവിടെ രാജാവായിട്ട് വാഴിച്ചു. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ രാജാവ് എന്തൊക്കെ നടക്കാന്ന് പറയാൻ പറ്റില്ല അല്ലെ. അപ്പൊ രാജാവ് ആവശ്യമാണ് ഭരണത്തിന് വേണ്ടിയിട്ട്. അതിനുശേഷം എന്ത് ചെയ്തു? പ്രാജാപത്യയാഗം അനുഷ്ഠിക്കുകയും അതായത് ഗൃഹസ്ഥാശ്രമം ജീവിതം ഉപേക്ഷിക്കുന്നതിനും മുന്നോടിയായിട്ട് അനുഷ്ഠിക്കുന്ന യാഗമാണ് അത്. ആ യാഗമൊക്കെ ഇതായിട്ട് പിന്നെ ജീവിതം ഉപേക്ഷിക്കാനായിട്ട് എന്ത് ചെയ്തു? അഗ്നിയെ വിന്യസിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ഭാവാർത്ഥം: ഹസ്തിനപുരത്തിലെ ചക്രവർത്തിയുടെ സിംഹാസനത്തിൽ പരീക്ഷിത് മഹാരാജാവിനെ അവരോധിക്കുകയും ശ്രീകൃഷ്ണ ഭഗവാന്റെ പൗത്രനായ വജ്രനെ മധുരയിലെ രാജാവായി അഭിഷിക്തനാക്കുകയും ചെയ്ത ശേഷം മഹാരാജാവ് യുധിഷ്ഠിരൻ പരിത്യാഗ ജീവിതക്രമം സ്വീകരിച്ചു. ഗുണത്തെയും കർമ്മത്തെയും അടിസ്ഥാനമാക്കിയുള്ള വർണ്ണാശ്രമ ധർമ്മം എന്നറിയപ്പെടുന്ന 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളും ഉൾപ്പെടുന്ന വ്യവസ്ഥിതി യഥാർത്ഥ മാനവ ജീവിതത്തിന്റെ ആരംഭമാകുന്നു. മനുഷ്യന്റെ പ്രവൃത്തികളെ സംബന്ധിക്കുന്ന ഈ വ്യവസ്ഥിതിയുടെ സംരക്ഷകൻ എന്ന നിലയിൽ മഹാരാജാവ് യുധിഷ്ഠിരൻ പരിശീലനം സിദ്ധിച്ച രാജകുമാരനായ പരീക്ഷിത് മഹാരാജാവിന് ഭരണ ചുമതല കൈമാറുകയും യഥാകാലം സജീവമായ ജീവിതത്തിൽ നിന്നും വിരമിച്ച് സന്യാസ ജീവിതം സ്വീകരിക്കുകയും ചെയ്തു. ശാസ്ത്രീയമായ ഈ വർണ്ണാശ്രമ ധർമ്മ പദ്ധതി മാനവ ജീവിതത്തെ തൊഴിൽ സംബന്ധമായ 4 വർണ്ണങ്ങളായും ജീവിത വ്യവസ്ഥയെ സംബന്ധിക്കുന്ന 4 ആശ്രമങ്ങളായും വിഭജിക്കുന്നു. വർണ്ണാശ്രമം അതായത് നമ്മളുടെ ഗുണങ്ങൾക്ക് അനുസരിച്ചിട്ടാണ് ക്ഷത്രിയനോ ബ്രാഹ്മണനോ. ഇപ്പൊ ശരിക്കും പറഞ്ഞാല് ശൂദ്രനായിട്ടുള്ള ഒരാളെന്ന് വെച്ചോളൂ, അതെന്ന് പറയുന്നത് അവരുടെ ബുദ്ധിക്ക് അനുസരിച്ച് ഈ വേദമന്ത്രങ്ങളൊക്കെ പഠിച്ച് മനസ്സിലാക്കി അത് മറ്റുള്ളവർക്ക് ഉപദേശിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് അവർക്ക് അങ്ങനത്തെ ഒരു കാര്യം മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ള അവരുടെ ബുദ്ധിയുടെ ലെവലിനനുസരിച്ചിട്ടാണ് നമ്മൾക്ക് ഓരോ കാര്യങ്ങൾ നമ്മൾക്ക് തന്നിട്ടുള്ളത്. അപ്പൊ അവര് പോയി കഴിഞ്ഞിട്ട് ഞാൻ പൂജ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അതിനുള്ള ആ വൈഭവം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മുടെ ഗുണത്തിനനുസരിച്ച് 4 ഇതായിട്ട് തിരിച്ചിട്ടുള്ളത്. അതുപോലെ ആശ്രമ വ്യവസ്ഥിതിയിലും എന്താ പറയുന്നത്? ഗൃഹസ്ഥാശ്രമം കഴിഞ്ഞിട്ട് എന്ത് വേണം? വാനപ്രസ്ഥാശ്രമം ചെയ്യണം എന്നുള്ളതാണ്. അതാണ് പറയുന്നത്. ജീവിത വ്യവസ്ഥയെ സംബന്ധിക്കുന്ന ബ്രഹ്മചാരി, ഗൃഹസ്ഥൻ, വാനപ്രസ്ഥൻ, സന്യാസി എന്നീ നിലകളിലുള്ള 4 ആശ്രമങ്ങൾ വർണ്ണഭേദമന്യേ ഏവരും സ്വീകരിക്കേണ്ടതാണ്. ഇത് എല്ലാ വർണ്ണങ്ങളിലും ഉള്ളവർക്കുണ്ട്. അതായത് ഓരോരുത്തരും ശൂദ്രനായാലും ശരി, വൈശ്യനായാലും ശരി, ക്ഷത്രിയനായാലും ശരി, ബ്രാഹ്മണനായാലും ശരി, ഒരു ഏജ് കഴിഞ്ഞു കഴിഞ്ഞാൽ എന്ത് സ്വീകരിക്കണം? വാനപ്രസ്ഥം. അപ്പം ഇതിൽ നിന്ന് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ ഈ വർണ്ണാശ്രമ വ്യവസ്ഥ എന്ന് പറയുന്നത് ഭഗവാനിലേക്ക് തിരിച്ചു പോകാനാണ്. ഭഗവാൻ ഇന്ന ജാതിയിലുള്ള ആൾക്കാർക്ക് മാത്രമാണ് ഇതിലേക്ക് തിരിച്ചു വരാൻ സാധിക്കുമെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. നമ്മളുടെ ഗുണങ്ങൾ കൊണ്ടാണ്. അപ്പൊ ഓരോരുത്തർക്കും ഓരോ വഴിയുണ്ട്. ഓരോ ജാതിക്ക് അവരുടെ രീതിയിൽ എങ്ങനെയാണ് ഗൃഹസ്ഥാശ്രമം ചെയ്യേണ്ടത്, വാനപ്രസ്ഥം ചെയ്യേണ്ടത് എന്നുള്ള നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ അനുസരിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ ഏത് ജാതിയിൽപ്പെട്ട ആൾക്കാരും അവസാനം എത്തുന്നത് എവിടേക്കാണ്? ഭഗവാന്റെ അടുത്തേക്കാണ് എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പൊ എല്ലാ ആശ്രമത്തിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, ഏത് ആശ്രമത്തിലുള്ള ആൾക്കാരായാലും ഏത് വർണ്ണത്തിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും അതിനനുസരിച്ചുള്ള പ്രവൃത്തികൾ ചെയ്യണം എന്നുള്ളതാണ്. എത്ര തന്നെ വയസ്സായാലും ആധുനിക രാഷ്ട്രീയക്കാർ സജീവമായ രാഷ്ട്രീയ ജീവിതത്തിൽ നിന്ന് വിരമിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ മഹാരാജാവ് യുധിഷ്ഠിരൻ ഒരു ഉത്തമ രാജാവാകയാൽ അടുത്ത ജീവിതത്തിനായി സ്വയം തയ്യാറെടുക്കുന്നതിന് വേണ്ടി സജീവമായ രാജ്യഭരണ കാര്യങ്ങളിൽ നിന്നും സ്വമേധയാ വിരമിച്ചു. ജീവിതത്തിന്റെ അവസാന ഘട്ടം, അതായത് കുറഞ്ഞപക്ഷം മരണപ്പെടുന്നതിന് 15-20 വർഷങ്ങൾക്ക് മുമ്പെങ്കിലും ജീവിതത്തിന്റെ പരമ പൂർണ്ണതയെ പ്രാപ്തമാക്കാനായി പൂർണ്ണമായും ഭഗവാന്റെ ഭക്തി സേവനത്തിൽ വ്യാപൃതനാകാൻ കഴിയുന്ന വിധം ഏവരും അവരുടെ ജീവിതം ചിട്ടപ്പെടുത്തണം. ഒരുവൻ ജീവിതത്തിലെ ദിനങ്ങൾ മുഴുവൻ ഭൗതിക ആസ്വാദനത്തിനും ഫലോദിഷ്ട കർമ്മങ്ങളിലും ഏർപ്പെട്ടിരിക്കുന്നത് തികച്ചും വിഡിത്തമാണ്. ഇപ്പൊ നമ്മളൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത് അല്ലെ. നമ്മൾ മരിക്കുന്ന വരയ്ക്കും എന്താണ് നമ്മൾ ആഗ്രഹിക്കുന്നത്? എവിടെയെങ്കിലുമൊക്കെ ചുറ്റിക്കറങ്ങണം, നമ്മൾ ആസ്വദിക്കണം, എൻജോയ് ചെയ്യണം, ഇതാണ് റിട്ടയർമെന്റ് ലൈഫ് എന്നുള്ളൊരു ഭാവമാണ് നമ്മൾ കാണിക്കുക. എന്നാൽ അതല്ല യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. അടുത്ത ജന്മം എന്ന് പറയുന്നത് നമ്മുടെ ആത്മാവിൽ കൂടെയാണ് ലഭിക്കുന്നത്. നമ്മുടെ കർമ്മങ്ങൾക്കനുസരിച്ചാണ് അടുത്ത ഒരു ജന്മം രൂപപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഭക്തി സേവനങ്ങൾ ചെയ്യുകയും ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ ശ്രമിക്കേണ്ടതും അത്യാവശ്യമാണ് അല്ലെ. അറ്റ്ലീസ്റ്റ് ഇതിനേക്കാളും നല്ലൊരു ലെവലിലേക്ക് നമ്മുടെ അടുത്തൊരു ജന്മം കിട്ടാനെങ്കിലും അതിനുവേണ്ടി ശ്രമിക്കേണ്ടതാണ്. എന്തെന്നാൽ മനസ്സ് ഭൗതിക ആസ്വാദനങ്ങൾക്കായി ബലോദിഷ്ട കർമ്മങ്ങളാൽ ആമഗ്നനായിരിക്കുന്നിടത്തോളം ബദ്ധജീവിതത്തിൽ നിന്നും അഥവാ ഭൗതിക ബന്ധനത്തിൽ നിന്നും
സ്വതന്ത്രമാകാനുള്ള യാതൊരു സാധ്യതയുമില്ല. ജീവിതത്തിന്റെ പരമപരിപൂർണതയെ പ്രാപ്തമാക്കുക, അതായത് സ്വകേകമായ ഭഗവത്നാമത്തിലേക്ക് മടങ്ങി ചെല്ലുക എന്ന ഒരുവന്റെ പരമദൗത്യത്തെ അവഗണിക്കുന്ന ആത്മഹത്യാപരമായ നയം ആരും സ്വീകരിക്കരുത്. അവിടെ എന്താ പറയുന്നത്? ശരിക്കും നമ്മൾ ചെയ്യുന്നത് എന്താണ്? ഒരു ആത്മഹത്യക്ക് തുല്യമാണ് എന്നുള്ളതാണ്. നമ്മൾ നമ്മളെ തന്നെ കൊല്ലുകയാണ്. അതായത് ആത്മാവിനെ കൊല്ലുക എന്നാണ് ഇവിടെ ആലോചിക്കേണ്ട, ശരീരത്തിനെയല്ല. കാരണം വീണ്ടും നമ്മൾ മോശമായ അവസ്ഥയിലേക്ക് പോവാണ്. ഒരു മൃഗങ്ങളുടെ അവസ്ഥയിലേക്കോ മരങ്ങളുടെ അവസ്ഥയിലേക്കോ ഒക്കെ പോണ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കും. ഇത്രയും പ്രഷ്യസ് ആയിട്ടുള്ള ഒരു മനുഷ്യജന്മം കിട്ടിയിട്ട്. അതാണ് പറയുന്നത്. അപ്പൊ എന്താണ് വേണ്ടത്? മനുഷ്യജന്മം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഈ ഭൗതിക ബന്ധനത്തിൽ നിന്ന്, ജനന മരണ വാർദ്ധക്യ രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരേ ഒരു വഴിയാണ് ഈ മനുഷ്യജന്മം നമുക്ക് തന്നിട്ടുള്ളത്. അപ്പൊ അത് മാക്സിമം ഉപയോഗിച്ചുകൊണ്ട് അതിനുവേണ്ടി ശ്രമിക്കുകയെങ്കിലും ചെയ്യണം. ഈ ജന്മത്തിലെങ്കിൽ അടുത്ത ജന്മത്തിലെങ്കിലും പൂർണ്ണമായ ഭക്തിയുത സേവനം ചെയ്ത് ഭഗവാന്റെ അടുത്തെത്താനുള്ള ഒരു സാധ്യതയെങ്കിലും നമ്മൾ വരുത്തണം എന്നുള്ളതാണ് ആ ഭക്തിയുത സേവനങ്ങളിലൂടെ. ഹരേ കൃഷ്ണ. ഇനി സമയമായി, നമുക്ക് നാളെ നോക്കാം കേട്ടോ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ആനന്ദ കോടി വൈഷ്ണവവൃന്ദ കി ജയ്, പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്, ഗൗരി പ്രേമാനന്ദേ ഹരി ഹരി. ഹരേ കൃഷ്ണ. നാളെ